അങ്ങനെ തന്നെ എൽ ഡി എഫ് തീരുമാനമാണ്, അത് മുഖ്യമന്ത്രിയുടെ പ്രൊറഗേറ്റീവ് ആണ്. അദ്ദേഹം അത് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എൽ ഡി എഫ്. അപ്പൊ അതുകൊണ്ട് മന്ത്രിമാരെ തീരുമാനിച്ചിട്ടുണ്ട്. പൊതുവായിട്ടത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ അങ്ങനെ തന്നെ എനിക്ക് അതിനെ കുറിച്ച് അഭിപ്രായം പറയില്ല. അത് അത് എൽ ഡി എഫ് ചർച്ച ചെയ്ത കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കെ സംബന്ധിച്ച് അതിനോടൊന്നും ഞാനിപ്പോ പ്രതികരിക്കാൻ പാടില്ല. അല്ല, അതൊക്കെ മികച്ച മന്ത്രിമാരെ നമ്മൾ വെക്കില്ലേ. അത് നിങ്ങൾ നിങ്ങളുടെ ഈ ആശങ്കകൾ, നിങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ, അതൊക്കെ 100% സാർത്ഥകമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ അത് അത് നല്ല നിലയിൽ പരിഹരിക്കുക. അതല്ലേ നമ്മൾ കാണുന്നത്. അതൊക്കെ യഥാസമയം ആ പ്രസ്താവന. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു കോവിഡ് മാനദണ്ഡങ്ങളിലൊക്കെ ലംഘിച്ചുള്ള ഒരു സത്യപ്രതിജ്ഞയാണെന്നൊക്കെ പറഞ്ഞു. അതിനെ പറ്റി നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കണ്ടോ? അതിന്റെ അതിന്റെ വിശദീകരണവും അദ്ദേഹത്തോട് ചോദിച്ചാണ്. കേരളത്തിൽ നമുക്ക് ഭരണഘടനാപരമായിട്ട് ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി ആവാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് സത്യപ്രതിജ്ഞ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ആ സത്യപ്രതിജ്ഞ നാളെ നടക്കുന്നു.